ॐ नमो नारायणाय ॐ नमो नारायणाय ॐ नमो नारायणाय ॐ नमो नारायणाय ദേവഹൂതിയുടെ ആഗ്രഹം അറിഞ്ഞ കർദമ മുനി എല്ലാ രാജകീയമായ അലങ്കാരങ്ങളും ഉള്ള ഒരു വിമാന മന്ദിരം തന്നെ സൃഷ്ടിച്ചു. ഇനി പറയുന്നു 22-ാമത്തെ ശ്ലോകം. ഈദൃക് ഗൃഹം തത് പശ്യന്തീം ന അതിപ്രീതേന നാതിപ്രീതേന ചേതസ സർവഭൂതാശയ അഭിജ്ഞഃ സർവഭൂതാശയാഭിജ്ഞ प्रावोचत् कर्दम स्वयं. ईदृगृहं तत्पश्यन्तीं नातिप्रीतेन चेतसा सर्वभूताशयाभिज्ञ प्रावोचत् कर्दम स्वयं. ईदृक् ई विधत्तिलुल्ल तत् गृहं आ विमानगृहत्ते देवहूतिक्क् अत्रयम् कालं मनसडक्कि जीविच्चतुकोण्डावाम् वलिय सन्तोषमोन्नुम् तोन्नुन्निल्ल. अदाण न अतिप्रीतेन അത്യധികമായ ആ സന്തോഷത്തോടെ മനസ്സ് തുള്ളിച്ചാടിയില്ല. അങ്ങനെയുള്ള ചേതസ, ഒരു അടക്കം അപ്പോഴും ഉണ്ട് മനസ്സിന്. അങ്ങനെ മനസ്സോടുകൂടെ പശ്യന്തീം, നോക്കി നിൽക്കുന്ന തൻ്റെ ഭാര്യയോട് സർവഭൂതാശയ അഭിജ്ഞഃ, സർവഭൂതങ്ങളുടെയും ആശയം എന്നതുകൊണ്ട് മനസ്സിലിരിപ്പ്, മനസ്സിലിരിപ്പ് എല്ലാ ജ്ഞാനികളായ യോഗികൾക്കും അറിയാൻ സാധിക്കും. കാരണം അവരുടെ മനസ്സ് വിശ്വമനസ്സായിത്തീരും. അതാണ് വിശ്വമനസ്സായിത്തീരുമ്പോൾ അവിടെ പിന്നെ മനസ്സുകൾക്ക് തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് വിചാരിച്ച് മറ്റുള്ളവരുടെ മനസ്സിനെ ചൂഴ്ന്നു നോക്കാനൊന്നും അവർ നിൽക്കാറില്ല. പക്ഷേ വേണമെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാകും. അതാണ് സർവപ്രാണികളുടെയും ആ അഭിമതം അറിയുന്ന കർദമഹ, കർദമൻ സ്വയം പ്രാവോച്ചത്, ദേവഹൂതിയോട് ഇപ്രകാരം പറഞ്ഞു. അപ്പോൾ ഇവിടെ കർദമന് മനസ്സിലായി ഇത്രയും നാളത്തെ ഈ ആശ്രമ അന്തരീക്ഷത്തിലുള്ള വാസം ദേവഹൂതിയെ എല്ലാ അർത്ഥത്തിലും മലിനമാക്കിയിരുന്നു. അതായത് ശാരീരികമായിട്ട് ഒരു നല്ല വൃത്തിയുള്ള രാജകുമാരിയെ പോലെയുള്ള ഒരു വസ്ത്രങ്ങളില്ല, മുടി കെട്ടുന്നതിലോ ആടയാഭരണങ്ങൾ അണിയുന്നതിലോ ഒന്നിലും ഒരു ശ്രദ്ധയില്ല. ഒരു മുനികുമാരിയെ പോലെ തന്നെയായിരുന്നു പുറമേക്ക് ദേവഹൂതി. ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷേ പുറമേക്ക് അങ്ങനെയായിരുന്നു. അങ്ങനെയുള്ള ഞാൻ എങ്ങനെ ഇത്രയും നല്ല അലങ്കാരമുള്ള ഒരു ഗൃഹത്തിലേക്ക് പോകും എന്ന ചിന്ത കൂടെയാവാം ദേവഹൂതിക്ക് അത്രയും സന്തോഷം കൊടുക്കാത്തത്, ഇതൊക്കെ കണ്ടിട്ടും സന്തോഷം കൊടുക്കാത്തത് എന്ന് കർദമന് തോന്നിയിരിക്കാം. അതുകൊണ്ടാണ് കർദമൻ ഇനി പറയാൻ പോകുന്നത്. ഈദൃഗൃഹം തത് പശ്യന്തീം നാതിപ്രീതേന ചേതസാ സർവഭൂതാശയാഭിജ്ഞ പ്രാവോചത് കർദമ സ്വയം. 23-ാമത്തെ ശ്ലോകം. നിമജ്ജ്യ അസ്മിൻ നിമജ്ജ്യാസ്മിൻ ഹൃദേ ഭീരു വിമാനം ഇതം ആരുഹ വിമാനമിതമാരുഹ ഇതം ശുക്ലകൃതം തീർത്ഥം ആശിഷാം തീർത്ഥമാശിഷാം യാപകം നൃണാം. നിമജ്ജ്യ അസ്മിൻ ഹൃദേ ഭീരു വിമാനമിതമാരുഹ ഇതം ശുക്ലകൃതം തീർത്ഥമാശിഷാം യാപകം നൃണാം. ഇവിടെ വിളിക്കുന്നത് ഹേ ഭീരു എന്നാണ്. അത് ഭീരു എന്നാൽ ഭയമുള്ളവൾ എന്ന അർത്ഥത്തിലല്ല, എന്തോ ഒരു മടി പുറകോട്ട് വലിക്കുന്നു, അതുകൊണ്ടാണ് ഭീരു എന്ന് വിളിച്ചത്. ചഞ്ചലഹൃദയെ, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഈ മുഷിഞ്ഞ വസ്ത്രവും ജടപിടിച്ച മുടിയും എല്ലാമായിട്ട് എങ്ങനെ ഈ വിമാനത്തിൽ കയറും എന്നല്ലേ നീ ചിന്തിക്കുന്നത്? സാരമില്ല. അസ്മിൻ ഹൃദയ ഈ ബിന്ദുസരസിൽ നിമജ്ജ്യ മുങ്ങിക്കുളിച്ചിട്ട് ഇതം വിമാനം ഈ വിമാനത്തിലേക്ക് ആരുഹ കയറുക.
കാരണം ഈ സരസ് ബിന്ദുസരസിൻ്റെ പ്രത്യേകത നമ്മൾ മുന്നേ കണ്ടിരുന്നു. ഭഗവാന്റെ കണ്ണിൽ നിന്ന് വീണ ആനന്ദാശ്രുക്കൾ നിറഞ്ഞ സരസാണ് ബിന്ദുസരസ്. അതാണ് ശുക്ലകൃതം, ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ട ഇതം തീർത്ഥം, ഈ തീർത്ഥം നൃണാം മനുഷ്യരുടെ ആശിഷാം എല്ലാ അഭിലാഷങ്ങൾക്കും വ്യാപകം സാധകമാണ്. അതായത് ആ ആഗ്രഹത്തെ സാർത്ഥകമാക്കുന്നതാണ് ഈ ബിന്ദുസരസ്. അതുകൊണ്ട് നിന്നെ എന്താണോ ഇപ്പോൾ പുറകോട്ട് വലിക്കുന്നത്, ആ ഒരു വിഷമം മാറിക്കിട്ടും നീ ഈ സരസിൽ ഇറങ്ങി ഒന്ന് കുളിക്കുക. നിമജ്യാസ്മിന് ഹൃദയേ ഭീരു വിമാനമിതമാരുഹ ഇതം ശുക്ലകൃതം തീർത്ഥമാശേഷാം യാപകം നൃണാം. 24-25 ശ്ലോകങ്ങളിലായിട്ട് എങ്ങനെയൊക്കെ ഒരു മാറ്റമാണ് ഇത്രയും നാളത്തെ വനവാസത്തിലൂടെ ദേവഹൂതിക്ക് വന്നത് എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ആ ദേവഹൂതി ഈ സരസിലേക്ക് ഇറങ്ങി എന്നും പറയുന്നു. സാ തത് ഭർത്തുഹു സമാധായ വചഃ കുവലയേക്ഷണ സരജം ബിഭ്രതി വാസോ വേണീഭൂതാൻ ച വേണീഭൂതാശ്ച മൂർധജാൻ. 25 അംഗം ച മലപങ്കേന സംഛന്നം ശബളസ്തനം ആവിവേശ സരസ്വത്യാഹ സരഹ ശിവജലാശയം. സാ തത് ഭർത്തു സമാധായ വച കുവലയേക്ഷണ സരജം ബിഭ്രതീവാസോ വേണീഭൂതാംശ്ച മൂർധജാൻ അംഗം ച മലപങ്കേന സംഛന്നം ശബളസ്തനം ആവിവേശ സരസ്വത്യാ സര ശിവജലാശയം. സ്വതവേ സുന്ദരിയാണ്, അതുകൊണ്ട് കണ്ണുകൾ ഇപ്പോഴും നല്ല തിളക്കമുള്ളതാണ്. കുവലയേക്ഷണ നല്ല നീലത്താമര പോലെയുള്ള നേത്രങ്ങളോടുകൂടിയ സാ ദേവി ദേവഹൂതി ഭർത്തുഹു ഭർത്താവിൻ്റെ തത്വവചഃ ആ വാക്കിനെ സമാധായ അനുസരിക്കാനായിട്ട് സ്വീകരിച്ച് ഇനിയാണ് പറയുന്നത്. എങ്ങനെയൊക്കെ ആയിരുന്നു ദേവഹൂതിയുടെ ആ വസ്ത്രവും മറ്റു കാര്യങ്ങളും. സരജം, രജം പൊടി, പൊടിയടിച്ചിട്ട് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കൊട്ടാരത്തിലായിരുന്നപ്പോൾ എല്ലാ വസ്ത്രവും അലക്കി കൊടുക്കാനും നല്ല വൃത്തിയിൽ സൂക്ഷിക്കാനും ഒക്കെ പരിചാരികമാരുണ്ടായിരുന്നു. ഇവിടെ ഒരു പക്ഷേ വെറുതെ ഒന്ന് ആ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുക മാത്രമേ ചെയ്യുന്നുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നിറമൊക്കെ മങ്ങിപ്പോയിരിക്കുന്നു. അതാണ് സരജം വാസഹ, മലിനമായ വസ്ത്രത്തെയും വേണീഭൂതാൻ ആകെ ജടപിടിച്ചിരിക്കുന്ന മൂർധജാൻ തലമുടിയേയും മലപങ്കേന അഴുക്കും ചളിയും കൊണ്ട് സംഛന്നം മൂടിയിരിക്കുന്നതും ശബളസ്തനം അതുകൊണ്ട് തന്നെ നിറം മാറ്റം വന്ന സ്തനങ്ങളോടുകൂടിയതുമായ അംഗം ച ആ ശരീരത്തെയും ബിഭ്രതി അതേ ശരീരം ധരിച്ചുകൊണ്ട് തന്നെ സരസ്വത്യാഹ സരസ്വതീ നദിയിലെ ശിവജലാശയം അതിൻ്റെ ഒരു കൈവഴി പോലെ ഉള്ള ശിവം എന്ന് വെച്ചാൽ മംഗളകരമായ പാവന ജലം നിറഞ്ഞൊഴുകുന്ന ആ സരഹ ബിന്ദുസരസിലേക്ക് ആവിവേശ ദേവഹൂതി പതുക്കെ ഇറങ്ങി. ഇത്രയും നാൾ ദേവഹൂതി തൻ്റെ ശാരീരികമായിട്ടുള്ള അലങ്കാരത്തിലോ ഒരുക്കത്തിലോ ഒന്നും ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് മാത്രമാണ് ഇതിൻ്റെ അർത്ഥം. എപ്പോഴും ഭർത്തൃ ശുശ്രൂഷയിൽ മുഴുകിയിരുന്നതിനാൽ തന്നെ ഒരുക്കുന്നതിൽ താൻ എപ്പോഴും സുന്ദരിയായിരിക്കണം എന്നതിലൊന്നും ദേവഹൂതി ശ്രദ്ധിച്ചിരുന്നില്ല. ആ ദേവഹൂതിയോടാണ് കർദമൻ പറഞ്ഞത് ആ സരസിൽ ഒന്ന് മുങ്ങിനി വരുക എന്ന്. സാ തത് ഭർത്തു സമാധായ വച കുവലയേക്ഷണ സരജം ബിഭ്രതി വാസോ വേണീഭൂതാശ്ച മൂർധജാൻ അംഗം ച മലപങ്കേന സംഛന്നം ശബളസ്തനം ആവിവേശ സരസ്വത്യാ സര ശിവജലാശയം. ബിന്ദുസരസിലേക്ക് ഇറങ്ങിയ ദേവഹൂതി കണ്ട അതിശയകരമായ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നു 26-ാമത്തെ ശ്ലോകം.
सा अंतःसरसी सा अंतःसरसी वेश्मस्थाः शतानि दशकन्यकाः सर्वाः किशोरवयसो किशोरवयसः ददर्श उत्पलगंधयः ददर्शोत्पलगंधयः सा अंतःसरसि वेश्मस्था शतानि दशकन्यकाः सर्वाः किशोरवयसो ददर्शोत्पलगंधयः सा आ देवहूति अंतःसरसि सरसिन्ने उल्लिल വേഷ്മസ്ഥാഹ അവിടെ ഒരുപാട് ഗൃഹങ്ങൾ കണ്ടു എന്നാണ് ആ ഗൃഹങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ദശശതാനി ദശപത്ത് ശതം നൂറ് ദശശതം എന്നാൽ പത്ത് ഗുണിതം നൂറ് അപ്പോൾ ആയിരം ആയിരം കന്യകാഹ കന്യകമാരെ ദദർശ അവിടെ കണ്ടു മാത്രമല്ല സർവാഹ അവരെല്ലാവരും കിശോരവയസ്സഹ വളരെ ഇളം പ്രായത്തിൽ ഒരു കൗമാരം പതിനാല് പതിനഞ്ച് ആ ഒരു പ്രായത്തിലുള്ളവരായിരുന്നു മാത്രമല്ല ഉത്പലഗന്ധയഹ അവരുടെ ശരീരത്തിൽ നിന്ന് താമരയുടെ മണം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു ഇങ്ങനെ കുറേ കന്യകകൾ സ്ഥിതി ചെയ്യുന്ന ഗൃഹം കണ്ടു അവരെയും കണ്ടു അതിൽ തന്നെ ദേവഹൂതിയാകെ അതിശയിച്ചു सान्तसरसि वेश्मस्था शतानि दशकन्यकाः सर्वा किशोरवयसो ददर्शोत्पलगन्धय इरुपत्येळामत्ते श्लोकम् तां दृष्ट्वा सहसा उत्थाय सहसोत्थाय प्रोचुः प्राञ्चलयः स्त्रियः वयं कर्मकरीः तुभ्यम् കർമ്മകരീ സ്തുഭ്യം ശാധി നഹ കരവാമ കിം താം ദൃഷ്ട്വാ സഹസോദ്ധായ പ്രോചു പ്രാഞ്ചലയ സ്ത്രിയഹ വയം കർമ്മകരീ സ്തുഭ്യം ശാധി നഹ കരവാമ കിം താം ദൃഷ്ട്വാ ദേവഹൂതിയെ കണ്ടിട്ട് സഹസ പെട്ടെന്ന് തന്നെ ഉത്ഥായ എഴുന്നേറ്റിട്ട് പ്രാഞ്ചലയഹ കൈകൾ കൂപ്പി നിന്ന ആ സ്ത്രീയഹ സ്ത്രീകൾ പ്രോചുഹു ഇപ്രകാരം പറഞ്ഞു ദേവി വയം ഞങ്ങൾ തുഭ്യം ദേവിയുടെ കർമ്മകരീഹി പരിചാരികമാരാണ് കിം കരവാമ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് നഹശാധി ഞങ്ങളെ ശാസിക്കാം എന്ന് വെച്ചാൽ അങ്ങ് പറയുന്നതനുസരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് പറയൂ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് तां दृष्ट्वा सहसोत्थाय प्रोचो प्राञ्चलय स्त्रिय वयं कर्मकरी स्तुभ्यं शाधिन करवाम किम् ഇത് പറഞ്ഞ് ദേവഹൂതിയെ ഒരു രാജകുമാരിയെ പോലെ അവർ ശുശ്രൂഷിക്കുകയാണ് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് ശ്ലോകങ്ങളിൽ പറയുന്നു സ്നാനേന താം മഹാർഹേണ സ്നാപയിത്വാ മനസ്വിനീം ദുകൂലേ നിർമ്മലേ നൂതനേ ദദുഹു അസ്യൈ ദദുരസ്യൈ ച മാനദാഹ ഇരുപത്തിയൊൻപത് ഭൂഷണാനി പരാർധ്യാനി വരീയാംസി ദ്യുമന്തി ച അന്നം സർവഗുണോപേതം പാനം ച ഏവ അമൃതാസവം ചൈവാമൃതാസവം സ്നാനേന താ മഹാർഹേണ സ്നാപയിത്വാ മനസ്വിനീം ദുകൂലേ നിർമ്മലേ നൂതനേ ദദുരസ്യൈ ച മാനദാഹ ഭൂഷണാനി പരാർധ്യാനി വരീയാംസി ദ്യുമന്തി ച അന്നം സർവഗുണോപേതം പാനം ചൈവ അമൃതാസവം മാനദാഹ ഇങ്ങനെ തങ്ങൾ ബഹുമതിക്കുന്നു അത്രയധികം ബഹുമാനിക്കുന്നു എന്ന് ബഹുമാനിച്ച ബഹുമതി ഏകിയ അവർ മനസ്വിനീം മനഃപ്രസാദമുള്ള താം ആ ദേവഹൂതിയെ മഹാർഹേണ വളരെയധികം വിലമതിക്കുന്ന സ്നാനേന സ്നാനസാധനങ്ങൾ കൊണ്ട് അത്രയും നല്ല വിലപിടിപ്പുള്ള അല്ലെങ്കിൽ നല്ല സുഗന്ധമുള്ള നമ്മൾ ഇന്ന് സോപ്പാണ് ഉപയോഗിക്കുന്നത് അന്നത്തെ കാലത്ത് എന്തൊക്കെ ചെയ്തിട്ടാണോ നല്ല സ്നാനം ചെയ്യുന്നത് അങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ട് സ്നാപയിത്വ അവളെ കുളിപ്പിച്ച് അസ്യൈ അവൾക്കായിക്കൊണ്ട് നിർമ്മലേ നല്ല മനോഹരമായ പുത്തൻ പുതിയ
നൂതനേച്ച നൂതനങ്ങളുമായ ശുഭ്രങ്ങളും നൂതനങ്ങളുമായ ദുകൂലേ പട്ടുവസ്ത്രങ്ങളെയും പരാർധ്യാനി ഉത്തമോത്തമങ്ങളും വരീയാംസി ശ്രേഷ്ഠവും പ്രീതികരങ്ങളും ദ്യുമന്തി നല്ല തിളങ്ങുന്നതുമായ ഭൂഷണാനി അലങ്കാരങ്ങളെയും സർവഗുണോപേതം എല്ലാവിധ ഗുണങ്ങളും ചേർന്ന ആരോഗ്യത്തിന് അത്രയും നല്ല പോഷണ ഗുണങ്ങളുള്ള അന്നം ഭക്ഷണ പദാർത്ഥത്തെയും അമൃതാസവം അമൃതം പോലെ രുചികരമായ പാനം ച കുടിക്കാനുള്ള വെള്ളത്തെയും ദതുഹു കൊടുത്തു. ഈ കന്യകമാർ ദേവഹൂതിയെ രാജകുമാരിയെ എന്നതുപോലെ സത്കരിക്കുകയാണ്. നല്ല സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടി കുളിപ്പിച്ച് ആടയാഭരണങ്ങളൊക്കെ അണിയിച്ച് നല്ല ഭക്ഷണ പദാർത്ഥങ്ങളും പാനീയങ്ങളും കൊടുത്ത് ആ കന്യകമാർ സത്കരിച്ചു. സ്നാനേന താ മഹാർഹേണ സ്നാപയിത്വാ മനസ്വിനീ ദുകൂലേ നിർമ്മലേ നൂത്നേ ദധുരസ്യൈച്ഛമാനദാഃ ഭൂഷണാനി പരാർധ്യാനി വരീയാംസിത്യുമന്തി ച അന്നം സർവഗുണോപേതം പാനം ചൈവാമൃതാസവം. ഇനി ഒരു 5 ശ്ലോകങ്ങളെ കൊണ്ട് ദേവഹൂതി തനിക്ക് വന്ന മാറ്റത്തെ സ്വയം നോക്കിക്കാണുന്നു എന്ന് പറയുകയാണ്. ഓരോരോ ശ്ലോകങ്ങളായിട്ട് അർത്ഥം പറയാം. മുഴുവനും പറയുമ്പോഴാണ് അത് പൂർത്തിയാകുന്നത്. 30-ാമത്തെ ശ്ലോകം. അധ ആദർശേ അധ ആദർശേ സ്വം ആത്മാനം സ്വമാത്മാനം സ്രഗ്വിണം വിരജാംബരം വിരജം കൃതസ്വസ്ത്യയനം കന്യാഭിഹി ബഹുമാനിതം. അധ അനന്തരം ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം സ്വം തന്നെ തൻ്റെ ആത്മാനം പ്രതിരൂപത്തെ ആദർശേ കണ്ണാടിയിൽ അവൾ കണ്ടു. സ്രഗ്വിണം പൂമാല ചൂടിയ വിരജാംബരം നല്ല നിർമ്മല വസ്ത്രം ധരിച്ച വിരജം മാലിന്യമൊക്കെ പോയിരിക്കുന്നു. ഇങ്ങനെ കന്യാഭിഹി ആ തോഴിമാരായ പെൺകിടാങ്ങളാൽ കൃത സ്വസ്ത്യയനം അവൾ അത്രയധികം ബഹുമാനിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ മംഗളവാചകങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് ആ കന്യകമാർ ചുറ്റിലും ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള തന്നെ കാണുകയാണ്. ഇനി അടുത്തത് 31-ാമത്തെ ശ്ലോകം. സ്നാതം കൃതശിരസ്നാനം സർവാഭരണഭൂഷിതം നിഷ്കഗ്രീവം വലീനം കൂചത് കാഞ്ചന നൂപുരം. സ്നാതം കുളികഴിഞ്ഞ കൃതശിരസ്നാതം എണ്ണ തേച്ച് തിരുമ്മി മുങ്ങിക്കുളി കഴിച്ച സർവാഭരണഭൂഷിതം എല്ലാ ആഭരണങ്ങളെ കൊണ്ടും അലങ്കരിക്കപ്പെട്ട നിഷ്കഗ്രീവം കഴുത്തിൽ നല്ല തിളങ്ങുന്ന പതക്കം കെട്ടിയ വലയിനം കയ്യിൽ വളയിട്ട കൂജത് കാഞ്ചന നൂപുരം കിലുങ്ങുന്ന പൊന്നിൻ കാൽത്തള അണിഞ്ഞ. ഇനി 32-ാമത്തെ ശ്ലോകം. ശ്രോണ്യോഹോ അധ്യസ്ഥയാ ശ്രോണ്യോരധ്യസ്ഥയാ കാഞ്ച്യാ കാഞ്ചന്യാ ബഹുരത്നയാ ഹാരേണ ച മഹാർഹേണ രുചകേന ച ഭൂഷിതം. ശ്രോണ്യോഹോ അരക്കെട്ടിൽ അധ്യസ്ഥയാ സ്ഥലം പിടിച്ചിട്ടുള്ള ബഹുരത്നയ ഒരുപാട് രത്നങ്ങൾ പതിപ്പിച്ച കാഞ്ചന്യ പൊന്നിൻ്റെ കാഞ്ച്യ അരഞ്ഞാണം മഹാർഹേണ വില കൂടിയ ഹാരേണ രത്നമാല രുചകേന മംഗളദ്രവ്യത്താലും ഭൂഷിതം അലങ്കരിക്കപ്പെട്ട. ഇനി 33-ാമത്തെ ശ്ലോകം. സുദത സുഭ്രുവ ശ്ലക്ഷ്ണസ്നിഗ്ധാപാങ്കേന ചക്ഷുഷ പത്മകോശസ്പൃഥ നീലൈഹി അളകൈഹി ച നീലൈരളകൈശ്ച ലസത് മുഖം. സുദത ശോഭനമായ ദന്തനിരയോടും ഇപ്പോഴാണ് തൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് തന്നെ. സുഭ്രുവ അഴകാർന്ന പുരികക്കൊടിയോടും ശ്ലക്ഷ്ണ സ്നിഗ്ധം ശ്ലക്ഷ്ണം മൃദുവായ സ്നിഗ്ധം നല്ല തിളങ്ങുന്ന അപാങ്കേന കടാക്ഷത്തോടുകൂടിയും പത്മകോശസ്പൃഥ
താമരമൊട്ടിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ചക്ഷുഷ നേത്രത്തോടും, നീലൈഹി നല്ല കറുത്തിരുണ്ട അളകൈഹി ച കുറുനിരകളോടും ചേർന്ന് ലസത് മുഖം പരിലസിക്കുന്ന മുഖത്തോടുകൂടിയ തന്നെ കണ്ടിട്ട് 34-ാമത്തെ ശ്ലോകം. യഥാ സസ്മാര ഋഷഭം ഋഷീണാം, ഋഷഭം ഋഷീണാം ദയിതം പതിം തത്ര ച ആസ്തേ ചാസ്തേ സഹ സ്ത്രീഭിഹി യത്ര ആസ്തേ സ്ത്രീഭിര്യത്ര ആസ്തേ സഹ പ്രജാപതിഹി. ഇനി ഇങ്ങനെയൊക്കെ ആയപ്പോഴേക്കും സ്വാഭാവികമായും കർദമനെ ഓർമ്മ വന്നു. അതാണ് തന്നെ കണ്ടപ്പോൾ കർദമനെ കുറിച്ച് ചിന്തിച്ചു. ദയിതം പതിം തൻ്റെ പ്രിയപ്പെട്ടവനായ ഋഷീണാം ഋഷഭം ഋഷിപുങ്കവൻ ശ്രേഷ്ഠനായ ഋഷിയായ കർദമനെ യഥാ സസ്മാര എപ്പോൾ മനസ്സിൽ നിനച്ചുവോ അപ്പോൾ തന്നെ പ്രജാപതിഹി ബ്രഹ്മാവിന് തുല്യനായിട്ടുള്ള സഹ അദ്ദേഹം എത്ര ആസ്തേ എവിടെയാണോ ഉള്ളത്, അദ്ദേഹം ബിന്ദുസരസിന് പുറത്താണുള്ളത്, പക്ഷേ നിനച്ച ഉടനെ തന്നെ അദ്ദേഹം എവിടെയാണോ ഉള്ളത് തത്രച അവിടെ തന്നെ താനും സ്ത്രീഭിഹി സഹ ഇപ്പോൾ കണ്ട ദാസികളോടൊപ്പം ആസ്തേ സ്ഥിതി ചെയ്യുന്നു എന്നവൾ അതിശയത്തോടെ കണ്ടു. ദേവഹൂതി ബിന്ദുസരസിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചത്. ആടയാഭരണങ്ങൾ അണിഞ്ഞതും കൂടുതൽ സുന്ദരിയായതുപോലെ തോന്നിച്ചതും എല്ലാം അതിനു മുൻപ് കുറേ നാളായിട്ട് ഇതൊന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു. അങ്ങനെ തന്നെ തന്നെ കണ്ണാടിയിൽ കണ്ട് സ്വയം ഒരു ഇഷ്ടമൊക്കെ തോന്നിയപ്പോഴാണ് ഭർത്താവിനെ കുറിച്ച് ആലോചിച്ചത്. ആ നിമിഷം തന്നെ കർദമനും തൻ്റെ കൂടെ നിൽക്കുന്നതായി ദേവഹൂതി കണ്ടു. അധാദർശേ സ്വമാത്മാനം സ്രഗ്വിടം വിരജാംബരം വിരജം കൃതസ്വസ്ത്യയനം കന്യാഭിർബഹുമാനിതം സ്നാതം കൃതശിരസ്നാനം സർവാഭരണഭൂഷിതം നിഷ്കഗ്രീവം വലീനം കൂചത് കാഞ്ചന നൂപുരം ശ്രോണ്യോരധ്യസ്ഥയാ കാഞ്ച കാഞ്ചന്യാ ബഹുരത്നയാ ഹാരേണ ച മഹാർഹേണ രുചകേന ച ഭൂഷിതം സുദത സുഭ്രുവാസ്നിഗ്ധാപാംഗേന ചക്ഷുഷ പദ്മകോശസ്പൃധ നീലൈരളകൈശ്ചലസന്മുഖം യദാ സസ്മാര ഋഷഭമൃഷീണാം ദയിതം പതിം തത്ര ചാസ്തേ സഹസ്ത്രീഭിര്യത്രാസ്തേ സപ്രജാപതി. തൻ്റെ ഭർത്താവിൻ്റെ ആ യോഗസ്ഥിതിയെക്കുറിച്ച് അദ്ദേഹത്തിന് എത്രമാത്രം സിദ്ധികളാണ് ഉള്ളത് എന്ന് ശരിക്കും മനസ്സിലായത് അപ്പോഴാണ്. 35-ാമത്തെ ശ്ലോകം. ഭർത്തുഹു പുരസ്താദ് ആത്മാനം പുരസ്താദ് ആത്മാനം സ്ത്രീ സഹസ്രവൃത്തം തഥാ നിശാമ്യ തത് യോഗഗതിം തത് യോഗഗതിം സംശയം പ്രത്യപദ്യത. ഭർത്തു പുരസ്താദ് ആത്മാനം സ്ത്രീ സഹസ്രവൃത്തം തഥാ നിശാമ്യ തത് യോഗഗതിം സംശയം പ്രത്യപദ്യത. ഭർത്തുഹു പുരസ്താദ് തൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ സ്ത്രീ സഹസ്രവൃത്തം 1000 സ്ത്രീകളാൽ ചുഴന്നു നിൽക്കുന്ന കൂടി നിൽക്കുന്ന ആത്മാനം തന്നെയും തത് യോഗഗതിം ഇതൊക്കെ തൻ്റെ ഭർത്താവിൻ്റെ യോഗമായ വൈഭവം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നിശാമ്യ അത് കണ്ടിട്ട് തഥാ അപ്പോൾ അവൾ സംശയം പ്രതിപദ്യത. ഇവിടെ സംശയം എന്നതിന് അതിശയം എന്നാണ് അർത്ഥം പറയുന്നത്. അത്രയധികം അതിശയിച്ചു പോയി, ഇത്രയും മഹാത്മാവായിട്ടുള്ള ഒരാളാണോ തൻ്റെ ഭർത്താവ് എന്ന് അപ്പോഴാണ് ദേവഹൂതിക്ക് മനസ്സിലായത്.
भर्तुपुरस्तादात्मानं स्त्रीसहस्रवृतं तदा निशाम्य तद्योगगतिं संशयं प्रत्यपद्यत। हरे राम हरे राम राम हरे कृष्ण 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 हरे राम राम हरे कृष्ण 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 हरे कृष्ण कृष्ण हरे राम राम हरे कृष्ण कृष्ण।